നമസ്കാരം. പാലക്കാട് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ കൊലയാളി സംഘത്തിലെ ഒരാൾ പിടിയിലായതായി പോലീസ് സ്ഥിരീകരിച്ചു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഇക്ബാൽ എന്ന ആളാണ് പിടിയിലായിരിക്കുന്നത്. പാലക്കാട് മേഖലയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയതെന്ന് ഐ ജി അശോക് യാദവ് വ്യക്തമാക്കി. ഇയാൾക്കൊപ്പം കൊലപാതകത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഫയാസ് എന്നയാളും പിടിയിലായിട്ടുണ്ട്. മൂന്ന് ബൈക്കുകളിലായാണ് ആറംഗ സംഘം ശ്രീനിവാസിനെ കൊലപ്പെടുത്താൻ എത്തിയത്. ഇതിൽ വെള്ള സ്കൂട്ടറിൽ സഞ്ചരിച്ച ആളായിരുന്നു ഇക്ബാൽ. സംഘത്തിലെ മറ്റ് അഞ്ചു പേരെക്കുറിച്ചും കൃത്യമായ വിവരം ലഭിച്ചതായും ഇവരെ പിടികൂടാനുള്ള പരിശോധനകൾ സജീവമാണെന്നും ഐ ജി അറിയിച്ചു. ശ്രീനിവാസിനെ കൊലപ്പെടുത്തുന്നതിനു മുൻപ് 15 രാത്രിയിലും 16 പുലർച്ചെയും കൊലപാതകത്തിന് ഇവർ ശ്രമിച്ചിരുന്നു. ഈ സംഭവങ്ങളുടെ ഗൂഢാലോചനയിലാണ് പ്രധാനിയാണ് പിടിയിലായിരിക്കുന്ന ഫയാസ്. ഏപ്രിൽ 16 ഉച്ചയോടെയാണ് ശ്രീനിവാസിനെ മേലാമുറിയിലെ കടയിൽ കയറി പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. സുബേറിന്റെ ബന്ധുവാണ് പിടിയിലായ ഫയാസ്. കൊലയാളി സംഘത്തിലെ ബാക്കി പ്രതികൾ ഒളിവിലാണെന്നും ഇവർക്കായി ഇന്നലെയും റെയ്ഡുകൾ നടത്തിയിരുന്നതായും ഐ ജി പറഞ്ഞു. ഇവരെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിജിറ്റൽ തെളിവുകൾ പരിശോധിക്കുന്ന സംഘവും അന്വേഷണ സംഘവും സംയുക്തമായിട്ടാണ് പ്രതികളെ പിടികൂടാൻ നീക്കം നടത്തുന്നതെന്നും ഐ ജി വ്യക്തമാക്കി. പോപ്പുലർ ഫ്രണ്ട് പ്രാദേശിക നേതാവ് സുബേർ കൊലപ്പെട്ടതിന്റെ പ്രതികാരമായിട്ടാണ് ശ്രീനിവാസിന്റെ പ്രതികൾ പട്ടാപ്പകൽ വെട്ടിക്കൊന്നത്. അതേസമയം ഇന്നലെ കൊലപാതക കേസിൽ മസ്ജിദ് ഇമാനെ അറസ്റ്റ് ചെയ്തിരുന്നു. ശംഖുവാരത്തോട് മസ്ജിദ് ഇമാമും കാഞ്ഞിരപ്പുഴ സ്വദേശിയുമായ സദാം ഹുസൈനാണ് ഇന്നലെ അറസ്റ്റിലായത്. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കുകയും മൊബൈൽ ഫോൺ ഒളിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. കൊലയാളി സംഘത്തിലെ പ്രധാനിയായ അബ്ദുറഹ്മാനെയാണ് കൃത്യത്തിന് ശേഷം സദാം ഹുസൈൻ മസ്ജിദിൽ ഒളിപ്പിച്ചിരുന്നത്. ഇതിനു പുറമെ കൃത്യത്തിന് ശേഷം അറസ്റ്റിലായവരിൽ ഒരാൾ നൽകിയ മൊബൈൽ ഫോണും സദാം ഹുസൈൻ മസ്ജിദിൽ സൂക്ഷിച്ചിരുന്നു. പ്രതികളെ എത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ പോലീസ് ഈ മൊബൈൽ ഫോൺ കണ്ടെടുത്തിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇമാമിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ നിർണായകമാകുന്ന തെളിവുകൾ എല്ലാം പോലീസിന് ലഭിച്ചത് ശംഖുവാരത്തോട് മസ്ജിദ് പരിസരത്ത് നിന്നായിരുന്നു. ഇവിടെ നിന്നും കൊലയാളി സംഘം സഞ്ചരിച്ചിരുന്ന വാഹനങ്ങളും ആയുധം എത്തിച്ച ഓട്ടോയുമാണ് കണ്ടെടുത്തത്. ശ്രീനിവാസൻ കൊലക്കേസിൽ ഇതുവരെ 10 പേരാണ് പിടിയിലായിട്ടുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ 4 പേരുടെ അറസ്റ്റ് വ്യാഴാഴ്ചയും ഇമാം ഉൾപ്പെടെ 3 പേരുടെ അറസ്റ്റ് വെള്ളിയാഴ്ച രാത്രിയും രേഖപ്പെടുത്തിയിരുന്നു. ബാക്കി 3 പേരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഈ 10 പേരും ഗൂഢാലോചനയിലും പ്രതികളെ രക്ഷപ്പെടാനും സഹായിച്ചവരാണ്. സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതിയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കൊലപാതക ഗൂഢാലോചന നടന്നത് ജില്ലാ ആശുപത്രിയുടെ പിൻവശത്ത് വെച്ചായിരുന്നു. മോർച്ചർക്ക് പിന്നിലെ ഖബർസ്ഥാൻ റോഡിൽ 15 രാത്രി ഒത്തുചേർന്ന പ്രതികൾ സുബേർ വധത്തിന്റെ പ്രതികാരം നടപ്പാക്കാൻ തീരുമാനിച്ചു. 16 രാവിലെ തൊട്ടടുത്ത ഗ്രൗണ്ടിൽ ഒത്തുകൂടി കൊലയാളി സംഘം പുറപ്പെട്ടു. പട്ടാമ്പി സ്വദേശിയായ അബ്ദുൾ റഷീദാണ് നിർദ്ദേശം നൽകിയത്. 16 ഉച്ചയ്ക്ക് 1 മണിയോടെ മേലാമുറിയിൽ നിന്ന് തെളിവെടുപ്പിന് കൊണ്ടുവന്ന 2 പേരുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു. പ്രതിപട്ടികയിലുള്ളവരുടെ എണ്ണവും ഇനിയും വർദ്ധിച്ചേക്കാമെന്നാണ് സൂചന. ശ്രീനിവാസൻ വധക്കേസിലെ പ്രധാന പ്രതികൾ കേരളം വിട്ടുപോയിട്ടില്ലെന്നാണ് ഐ ജി അശോക് യാദവ് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പാലക്കാട് നിരോധനാജ്ഞ ഈ മാസം 28 വരെ നീട്ടി. ഇരുചക്രവാഹനങ്ങളിലെ പിൻസീറ്റിൽ യാത്രാ നിയന്ത്രണവും നിരോധനാജ്ഞയോടൊപ്പം തുടരും. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.